ഒരു സംഭവമല്ലായിരുന്നു. അതെ, ഇന്നിങ്ങനെയാണെങ്കിൽ നാളെ നല്ല രസമായിരിക്കും. നല്ല രസമായിരിക്കും. ഈ അടുത്തല്ലേ ബ്ലാക്ക് ഫ്രൈഡേ വരുന്നത്? ബ്ലാക്ക് ഫ്രൈഡേ വരുന്നുണ്ട്. 2 ജൂനിയർ ചിക്കനും 2 കോഫിയും പറയാം അല്ലേ? ഡബിൾ ട്രിപ്പിൾ ഡബിൾ. 24 hours ജിമ്മ്. അതാണ് നമ്മൾ വരുന്ന സ്ഥലം. ഇതാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. സ്റ്റീ കാം നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫുള്ളൊന്ന് കളർ മാറിയിട്ടില്ലേ? അതായത് ആദ്യത്തെ അല്ലേ, നമ്മുടെ ഇത്തവണത്തെ ആദ്യത്തെ സ്നോഫാളാണ്. കഴിഞ്ഞ തവണ ഞാൻ വന്നതിൻ്റെ പിറ്റേന്നായിരുന്നു, അതായത് ഒരു 10 ദിവസമോടെ കഴിഞ്ഞിട്ട്. ഇപ്പം ഞാൻ വന്നിട്ട് 1 വർഷം ആറാണ്, ഈ മാസം ആവും. കഴിഞ്ഞ തവണ എനിക്കൊന്ന് നവംബർ 24 മറ്റോ ആയിരുന്നു. അപ്പോൾ ഞാൻ സ്കാർബ്രോയിലായിരുന്നു. വന്നു നേരെ പിറ്റേന്ന് രാവിലെ ഇറങ്ങി വന്നപ്പോൾ സീൻ മഞ്ഞ്, ആ ഒരു സ്കീമായിരുന്നു. ഇതിപ്പോൾ നമ്മൾ എത്രയാ കഴിഞ്ഞ ദിവസം ഒരു 2 ആഴ്ച ആയതല്ലേ ഉള്ളൂ മറ്റേ വീഡിയോ എടുക്കാൻ ഇവിടെ കൊണ്ടുവരും. അപ്പം മരങ്ങളും കാര്യങ്ങളും ഇലകളും ഫോളായിരുന്നു. ഒരുവിധം എല്ലാ ഇലകളൊക്കെ പോയി. ഇതിപ്പോ ഫുൾ ഇലകൾ പോയി. മറ്റേ ക്രിസ്മസ് ട്രീ വൈബിലുള്ള സാധനങ്ങൾ, ഇതിക്കൂട്ടി സാധനങ്ങൾക്ക് മാത്രമേ ഇലകളുള്ളൂ അല്ലേ? ബാക്കിയെല്ലാം ഒരുവിധം കൊഴിഞ്ഞ്. അതെ, ഇത് വഴി ഫുള്ള് മഞ്ഞായിട്ടുണ്ട്. ആ വണ്ടികളൊക്കെ അത്യാവശ്യം മഞ്ഞിരിക്കുന്നുണ്ട്. ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ നാളെ ഭയങ്കര മഞ്ഞ് പെയ്യും എന്നുള്ളൊരു സംഭവമല്ലായിരുന്നു. അതെ, ഇന്നിങ്ങനെയാണെങ്കിൽ നാളെ നല്ല രസമായിരിക്കും. അയ്യോ, ഞങ്ങളുടെ കാര്യം പറഞ്ഞാൽ രസമാണ്. അതിനിടയ്ക്ക് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. എന്നെ സംബന്ധിച്ച് എനിക്ക് വിൻ്ററിലെ സംഭവം ശരിയാ, തണുപ്പും വിഷയങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് വിൻ്റർ ഈ മഞ്ഞ് പെയ്ത് കിടക്കുന്ന, ഒന്നാമത് ഇലയില്ല മരത്തിനൊന്നും. അപ്പോൾ ഒരു മഞ്ഞയിലും കിടക്കുമ്പം ഒരു പോസിറ്റിവിറ്റി, ആ ഒരു വൈബുണ്ട്. പക്ഷെ വീട്ടിനകത്ത് കയറി പഴയ ബേസ്മെന്റ് സീനായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ കുറച്ചുകൂടെ ചില്ലല്ലേ? നമ്മുടെ ഈ വീടിന്റെ കുറച്ചുകൂടെ ചില്ലാണ്. കാരണം ടെമ്പറേച്ചർ കറക്റ്റ് ആണ്. അവിടെ തണവൊന്നുമില്ല. ഹീറ്ററിന്റെ സീനൊക്കെ ഉണ്ടായിരുന്നു. അയ്യോ, എന്തായാലും കൊള്ളാം. ഞങ്ങൾ രണ്ടും ക്ലാസ്സിൽ പോകേണ്ടതുകൊണ്ട് മഞ്ഞത്ത് ക്ലാസ്സിൽ പോകുമ്പോൾ ഉള്ള സീൻ അത്യാവശ്യം അറിയാം. നല്ല രീതിക്കുണ്ട്. ഇപ്പൊ തന്നെ തണുപ്പുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു പ്ലേസിന് വന്ന ഒരു ദിവസം നേരത്തെ പോകണ്ടേ? ഒരു 9 മണിക്കാകുമ്പോൾ ഇറങ്ങണം. 9 മണി. എനിക്ക് 5:30 ഇറങ്ങേണ്ട ഒരു ദിവസമുണ്ട്, 6-ന് ഇറങ്ങേണ്ട ഒരു ദിവസമുണ്ട്. 2 ദിവസവും ഇനി തൊട്ട് പോകണം. ഒരു ദിവസം ആ ദിവസങ്ങളൊക്കെ മിക്കവാറും ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്റർ ഒക്കെ നടക്കേണ്ട വരുന്ന സ്കീമാണ്. വലിയ താമസിക്കാതെ നമ്മളൊരു ഡേ ഇൻ മൈ ലൈഫ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരിക്കുക. അടുത്ത വീഡിയോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത വീഡിയോ ഉറപ്പായിട്ടും ഡേ ഇൻ മൈ ലൈഫ് ആയിരിക്കും. അങ്ങനെ പിന്നെ ഈ ഒരു സ്കീമിലൊക്കെയാണ് അത്യാവശ്യം ട്രാവൽ ചെയ്യണം, ബസ്സിനൊക്കെ ട്രാവൽ ചെയ്യണം എന്നുള്ളൊരു സ്കീമാണെങ്കിലാണ് നമുക്ക് കൂടുതലായിട്ടും ഗ്ലൗവ്, ബൂട്ട്. അതെ, ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ 2 ഡിഗ്രിക്കേ ഉള്ളൂ. ഇപ്പോൾ വലിയ വിഷയമുള്ള കേസല്ല. പക്ഷേ കുറച്ചുകൂടെ കഴിയുമ്പോൾ അങ്ങനത്തെയൊക്കെ ഇത് വരുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ നമ്മൾ ഫുൾ ടൈം ജാക്കറ്റിനകത്ത് കൈയൊക്കെ ഇട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വിൻ്ററിനെ സംബന്ധിച്ച് ഓൺലൈൻ ക്ലാസ് ആയിരുന്നു, പണിക്ക് മാത്രം പോയാൽ മതിയായിരുന്നു. അപ്പോൾ നമ്മൾ വലിയ സ്കീമൊന്നും പിടിക്കൂല, ഭയങ്കര ജാക്കറ്റോ അല്ലെങ്കിൽ കിട്ടില്ല വിൻ്റർ ബൂട്ട്. ഞാൻ ഗ്ലൗ ഒന്നും മേടിച്ചിട്ടില്ല. പ്രൈസിനുണ്ടായിരുന്നോ? ഇല്ല. നിങ്ങൾ അങ്ങനെ ഗ്ലൗ ഒന്നും മേടിച്ചിട്ടില്ല. അങ്ങനെ പിന്നെ ഓരോ സാഹചര്യമൊക്കെ പോലെയാ. പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വിൻ്റർ കൂടുതലാണ്. അതെ. ഇത്തവണ കഴിഞ്ഞ തവണത്തേതിലും വിൻ്റർ സീനായിരിക്കും എന്നാ പറഞ്ഞത്. അതെല്ലാവരും എല്ലാ പ്രാവശ്യം പറയാറുണ്ട്. അതെ, ഇപ്രാവശ്യം കണ്ടറിയണം. വണ്ടിയൊക്കെ നല്ല കളറി കിടക്കുകയാണ് അല്ലെ? ഈ പ്രാവശ്യം മൊത്തത്തിൽ അങ്ങനെ ഒരു ഇപ്പം പെയ്യുന്നതാണല്ലോ നേരത്തെ അല്ലേ? അതെ, മുമ്പത്തേക്കാളും നേരത്തെയാണ് ഈ പ്രാവശ്യം ഫോളൊക്കെ. അങ്ങനെയൊക്കെ ഇരിക്കുന്ന കാര്യങ്ങൾ. അപ്പം നമ്മുടെ തൊട്ടടുത്തുള്ള മട്ടി വരെ ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചോളുക, വേറെ സീനൊന്നുമില്ല. പിന്നെ നിങ്ങൾ ഒരിക്കലും വിൻ്ററിൽ വന്നിട്ട് വീടിനകത്ത് മാത്രം ഇരിക്കുന്ന ഒരു പരിപാടി ചെയ്തേക്കരുത്, അത് വൻ ശോകമായിരിക്കും. അങ്ങനെയാണ് ഈ ഡിപ്രഷനും ഹോം സിക്നെസ്സും എല്ലാം അങ്ങോട്ട് പീക്ക് ലെവലിലോട്ട് എത്തുന്നത്. ഇത് സത്യം പറഞ്ഞ സീൻ വിൻ്റർ വരാൻ ഇനി സമയമുണ്ട്. ഇനി ഫെബ്രുവരി, ജാനുവരി അല്ലേ? സ്ലീപ്ലെസ് നൈറ്റ്സ്. അതെ, അതൊക്കെ വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈ സമയത്തൊക്കെ ക്രിസ്മസിൻ്റെ ആണെങ്കിലും എന്താണെങ്കിലും ഒക്കെ പുറത്തോട്ടൊക്കെ പോവാം. വേറെ വലിയ വിഷയമൊന്നുമില്ല. ഇതങ്ങോട്ട് പെട്ടെന്ന് അങ്ങ് അഡ്ജസ്റ്റ് ആയി കഴിയുമ്പോഴത്തേക്കും പിന്നെ അങ്ങോട്ട് റെഡി ആയിക്കോളും. പിന്നെ ഇപ്പം നമുക്ക് മഗ്ഡിയുടെ ഒക്കെ ഭാഗത്തോട്ട് ചെന്നിട്ട് കാണാം അവിടെ എങ്ങനെയുണ്ട് വൈബൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം.
അങ്ങനെ നമ്മൾ നമ്മുടെ മഗ്ഡിയുടെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ പ്ലാസയിൽ ഇപ്പോൾ എന്തായാലും പക്ഷേ നല്ല തിരക്കുണ്ട് കേട്ടോ, നിറയെ വണ്ടികളൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കറക്കുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ ഫിറ്റ് ഫോർലെസ് 24 hours ജിമ്മ്. അതാണ് നമ്മൾ വരുന്ന സ്ഥലം, ഇതാണ്. അവിടെയാണ് മഗ്ഡി കാര്യങ്ങളൊക്കെ. അങ്ങനെ അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നിപ്പോൾ നമ്മുടെ ട്യൂസ്ഡേ, ഞങ്ങളുടെ ഇന്ന് കട അവധിയുള്ള ദിവസമാണ്. മഗ്ഡി കയറി ഒരു ജൂനിയർ ചിക്കനും ഒരു കോഫിയൊക്കെ അടിച്ചാൽ നല്ലതായിരിക്കും അല്ലേ? വൈബായിരിക്കും. അങ്ങനത്തെ ഒരു പ്ലാനിലാണ്. പിന്നെ ഇപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ 4 വീലുള്ള വണ്ടികളും SUVകളും ജീപ്പ് റാംഗ്ലറും പിന്നെ F-150 പോലുള്ള വണ്ടികളൊക്കെ ഇട്ട് തകർക്കണ സമയമാണ്. ഒരു സീനും ഇല്ലാതെ കൂളായിട്ട് പോകും. പിന്നെ അതുപോലെ തന്നെ ഊബർ ഓടുന്നവർക്കും അങ്ങനത്തെ സംഭവമൊക്കെ ചെയ്യുന്നവർക്ക് ഇന്ന് കുറച്ച് പൈസ കൂടുതലായിരിക്കും, സർജ് പോലെയൊക്കെ വരും. അപ്പം കുറച്ച് പൈസ കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും ഇപ്പോൾ ഓടുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ നമ്മൾ സ്നോ സ്റ്റോമിൻ്റെ ഒക്കെ സമയത്ത് കഴിഞ്ഞ തവണ ആ ഒരു F-150 വന്നിട്ട് $100 വെച്ച് ഒരു വണ്ടി ഇറക്കി കൊടുക്കുന്നതിന്. പിന്നെ അതുപോലെ തന്നെ അവർ ചെറിയ 4 കിലോമീറ്ററൊക്കെ പോകുന്നതിന് $50 അങ്ങനത്തെ സ്കീമായിരുന്നു. $50-60 ഒക്കെ ആയിരുന്നു. കാരണം വേറെ വഴിയില്ല, കാരണം ടോൾ ചെയ്ത് കഴിഞ്ഞാൽ അതിനട്ടും പൈസ വരും, ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതേയുള്ളൊരു മാർഗം. പ്ലേക്ക് എത്ര ദിവസമുണ്ട് ക്ലാസ്? എനിക്ക് ടോട്ടൽ 4 ദിവസമാണ്. 2 ദിവസം ഓൺലൈൻ, 2 ദിവസം ഓഫ്ലൈൻ. 2 ദിവസം ഓൺലൈൻ, 2 ദിവസം ഓഫ്ലൈൻ. അപ്പോൾ അതൊരു നൈസ് സ്കീമല്ലേ? കുഴപ്പമില്ല. 2 ദിവസം ഒരു യാത്ര എന്തോരുണ്ട്? യാത്ര എങ്ങനെയുണ്ട്? യാത്ര ഞാൻ ടൊറന്റോയിലാണ്, ഫ്ലെമിംഗ് കോളേജാണ്. അവിടേക്ക് ഇവിടുന്ന് ഒരു 1.5 hour ബസ്സിൽ 2 ബസ് മാറി കയറണം. ഏതാ ഗോബസ് ആണോ? അല്ല, ഇവിടുന്ന് നമ്മൾ ട്രാൻസിറ്റ്, അത് കഴിഞ്ഞ് TTC എടുക്കുക. ഒന്നെങ്കിൽ സബ് എടുക്കാം അല്ലെങ്കിൽ ബസ് എടുക്കാം. രണ്ടും ഏകദേശം സെയിം ടൈമിംഗ് ആണ്. ഓക്കെ. അപ്പം അത്യാവശ്യം തെന്നലുണ്ട് കേട്ടോ. അപ്പം ആദ്യം അങ്ങ് മഞ്ഞിലേക്ക് വരുമ്പോൾ ആ തെന്നലൊന്ന് സെറ്റാവാൻ ശ്രദ്ധിച്ചോളുക, നല്ലതായിരിക്കും. പിന്നെ എല്ലാവരും വിൻ്റർ ടയറൊക്കെ ഇടുന്നൊരു സമയമായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. കോളേജ് എങ്ങനെയുണ്ട്? ഫ്ലെമിംഗ് കോളേജ് കുഴപ്പമില്ല, നൈസാണ്. പുതിയ ക്യാമ്പസാണ്. ഏറ്റവും കൂടുതൽ ഉള്ളത് ഇന്ത്യൻസ് ആണ്, വൈറ്റ്സ് അങ്ങനെയൊന്നും ഇല്ല. നമ്മൾ കൂടുതലും പഞ്ചാബീസ് അങ്ങനെ ഒരു വൈബാണ്. ഞാൻ മാത്രമേ ഉള്ളൂ മലയാളി അവിടെ. അപ്പൊ അങ്ങനെയൊക്കെ കുഴപ്പമില്ല, എല്ലാവരും അത്യാവശ്യം പോകുന്നു. കോപ്പറേറ്റ് ചെയ്ത് കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നു. ക്ലാസ്സൊക്കെ നല്ല രീതിക്ക് പോകുന്നു. പോയതാണ്, വലിയ സീനില്ലാതെ കുഴപ്പമൊക്കെ ഇല്ലാതെ പോകുന്നു. ആകെ ഈ യാത്രയാണ് ഒരു സീനുള്ളത്, വേറെ വലിയ വിഷയങ്ങളൊന്നുമില്ല. അപ്പൊ എന്തായാലും നമുക്ക് അകത്തോട്ട് കയറാം. എന്താ പറയണ്ട, നമുക്ക് 2 ജൂനിയർ ചിക്കനും 2 കോഫിയും പറയാം അല്ലേ? ഡബിൾ ട്രിപ്പിൾ ഡബിൾ. അല്ല, എനിക്കൊരു സ്റ്റീപ് ടീ ഡബിൾ. ഇപ്പോൾ നമ്മുടെ ജൂനിയർ ചിക്കനും സംഭവമൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല വിശപ്പുണ്ട്. രാവിലെ ചെറിയൊരു കട്ടൻ ചായ ഒക്കെ അടിച്ചിട്ട് എന്തായാലും വിൻ്റർ ആയതുകൊണ്ട് മഞ്ഞ് പെയ്തുകൊണ്ട് പുറത്തിറങ്ങി കഴിക്കാമെന്ന് വെച്ചു. കാരണം ഈ ഇതുണ്ട് ഇവിടുത്തെ ഈ ഒരു ഭയങ്കര കിടിലൻ വ്യൂവാണ്, കണ്ടിരിക്കാൻ നല്ല അല്ലേ? ഒരു ഭയങ്കര രസമുണ്ട്. ഈ കല്ലും പിന്നെ ഇതേ കൂടെ ഒക്കെ മഞ്ഞ് പെയ്ത് കിടക്കുന്നതും ഒക്കെ രസമുണ്ട്. അപ്പോൾ ഞാൻ ഒരു ദിവസം സബ്വേ കയറിയായിരുന്നു കേട്ടോ, ഭയങ്കര ശോകമായിരുന്നു. അവിടെ ഒരു മനുഷ്യൻ കയറാറില്ല. സബ്വേ എന്തോ ഭയങ്കര സബ്വേ ഭയങ്കര കിടിലുവാ. ഈ ഒരു സബ്വേക്ക് മാത്രമേ പ്രശ്നമുള്ളതെന്ന് തോന്നുന്നത്. അവിടെ ആളും അനക്കോ ഇല്ലാത്തൊരു സബ്വേ. ജൂനിയർ ചിക്കൻ മഗ്ഡി വന്നാൽ എനിക്കിവിടെ ടിമ്മി ഫാർമേഴ്സ് റാപ്പാണ്. ഇവിടെ ജൂനിയർ ചിക്കനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ മക്ഡബിളും അതൊക്കെ ഉണ്ടല്ലോ. ഉണ്ട് ബിഗ് മാക്ക്. നാട്ടിലെന്തോ രാജാവോ മഹാരാജയോ അങ്ങനെ അങ്ങോട്ട് എന്തോ ഒരു പേരാ, വിറ്റ് സാധനമൊക്കെയാ. പാവപ്പെട്ടവരുടെ ദേശീയ ഭക്ഷണത്തിനാണ് മഗ്ഡിയുടെ. എല്ലാവരും ഇവിടെ മുക്കിന് മഗ്ഡി കാണും ടിമ്മ് കാണും അല്ലേ? രണ്ടും ഒരുപോലെ നിൽക്കുന്നൊരു സംഭവമാണ്. എന്തായാലും കൊള്ളാം. അപ്പോൾ വിൻ്ററിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങൾ ജാക്കറ്റും കാര്യങ്ങളും ബൂട്ടും ഒക്കെ നിങ്ങൾ വരുന്നതിന് മുമ്പായിട്ട് എന്തായാലും ഇവിടെ വന്നിട്ടായിരിക്കും ജാക്കറ്റ് മേടിക്കുന്നത്. 100% ഇവിടെ വന്നിട്ടാവും നല്ലത്. നാട്ടിൽ നിന്ന് മേടിച്ചാൽ അത്ര കൂട്ടിയാൽ കൂടുതലാത്തൊരു സ്കീമാണ്. കാരണം നാട്ടിൽ ചിലപ്പോൾ റേറ്റ് കൂടുതലായിരിക്കും, ഇവിടെ ചിലപ്പോൾ നമുക്ക് അതിനായിട്ടും നല്ല ഡീല് കിട്ടും, നല്ല ബ്രാൻഡ് കിട്ടും. ഇതിൻ്റെ തന്നെ പല ബ്രാൻഡുകളൊന്നും ഒരിക്കലും നാട്ടിൽ എല്ലാ ബ്രാൻഡുകളൊന്നും അവൈലബിൾ ആയിരിക്കില്ല. രണ്ടാമത് നാട്ടിൽ മൈനസ് വന്നാൽ
നാട്ടിൽ നമ്മളിപ്പോൾ നോർത്തിലോട്ടൊക്കെ പോയാലും മൈനസ് വന്നാൽ ഇത്രയും ഇവിടെ ഇപ്പോൾ -40, 50 എന്നൊക്കെ പറഞ്ഞാൽ സഡ്ബറി എന്നൊക്കെ കിരൺ ചേട്ടനൊക്കെ പറഞ്ഞത് -50, 45 എന്നാണ് അവർ വന്നതാണ്. സീന അന്ന് എന്തായാലും നടപടിയുള്ള കേസ്. ഈ അടുത്തല്ലേ ബ്ലാക്ക് ഫ്രൈഡേ വരുന്നത്? ബ്ലാക്ക് ഫ്രൈഡേ വരുന്നുണ്ട്. നല്ല നല്ല ഡീലുകൾ വരും, ബൂട്ടിനായാലും ജാക്കറ്റ്സിനായാലും ഒക്കെ നല്ല നല്ല ഡീല് വരും. അപ്പോൾ അങ്ങനെ നോക്കാം. ഇതൊക്കെ 0.0 നല്ലതാണ്, കൊളംബിയ നല്ലതാണ്. പിന്നെ മൗണ്ടൻ മെറോസ് ഭയങ്കര കിടിലൻ ഡീലിൽ നല്ല റേറ്റ് കുറവായിരിക്കും, നല്ല സാധനമായിരിക്കും. അവരെന്തോ വാറണ്ടിയോ അങ്ങനെ എന്തൊക്കെ ഉണ്ടല്ലോ കൊടുക്കുന്നുണ്ടതാ. അങ്ങനെ പിന്നെ കുറെ ബ്രാൻഡുകളുണ്ട്. എൻ്റെ ആംബർകോമ്പി ഫിഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടൻ എടുത്തു തന്നൊരു സംഭവം, വലിയ കുഴപ്പമില്ല, അതും ലൈറ്റ് വെയിറ്റ് ഒക്കെയാണ്. പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോൾ അറിയാം സ്ഥിതിഗതികൾ എങ്ങനെ പോകുന്നു. ഞാൻ കഴിഞ്ഞ വിന്ററിലൊന്നും ബൂട്ടേ മേടിച്ചിട്ടില്ല, ഈ സമ്മറിലൊക്കെ ഇടുന്ന സാധനം ഇട്ട് ഓഫോട്ട്. പക്ഷേ ഇത്തവണ എന്തായാലും ഇച്ചിരി ടാസ്ക് ആയിരിക്കും. അപ്പോൾ അത്രയൊക്കെയാണ് കാര്യങ്ങൾ. ചെറിയൊരു വീഡിയോ ജസ്റ്റ് എന്നെ ഈ കമൻസ് ഉണ്ടായിരുന്നു വിന്റർ തുടങ്ങുമ്പോൾ ആദ്യത്തെ സ്നോഫാളിൻ്റെ ഒക്കെ വീഡിയോ ചെയ്യണം, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഫ്ലേസിനെ പൊക്കി ഇറങ്ങിയതാണ്. ഫ്ലേസ് തൃശ്ശൂരുകാരനാണ്, ഞാൻ പരിചയപ്പെടുത്താൻ മറന്നു പോയെന്ന് തോന്നുന്നു. തൃശ്ശൂരുകാരനാണ്. തൃശ്ശൂർ എവിടെയാ? ചേറൂര്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ അടിച്ചു പൊളിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ബൈ ബൈ. മറ്റൊരു അടിപൊളി എപ്പിസോഡിൽ വീണ്ടും കാണാം.